ഭിന്നശേഷിക്കാരനെ പുറത്താക്കി വീട് ജപ്തി ചെയ്തതിന് പ്രതിഷേധത്തിന് പിന്നാലെ കുടുംബത്തിനെതിരെ ആലുവ സഹകരണ ബാങ്കിന്റെ പ്രതികാര നടപടി. ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചുവെന്നും തിരിച്ചടവ് സംബന്ധിച്ച കണക്കിൽ ക്രമക്കേടുണ്ടെന്നും കുടുംബം. ആലുവ ചാലക്കൽ സ്വദേശി വത്സലയും കുടുംബവുമാണ് ബാങ്ക് നടപടിയിൽ ദുരിതത്തിലായത്. ഇനി ജപ്തി ചെയ്യാൻ വന്ന ഞാൻ എൻ്റെ മോനും ആത്മഹത്യ ചെയ്യും, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് താങ്ങണില്ല അത്. ഇപ്പൊ ഈ 13 ലക്ഷം രൂപ കിട്ടാൻ ഞങ്ങളെ കൊണ്ട് ആവൂല. ഇനി ഭിന്നശേഷിക്കാരനെയും കുടുംബത്തെയും പെരുവഴിയിലാക്കിയ ആലുവ സഹകരണ ബാങ്ക് വീണ്ടും ക്രൂരത തുടരുന്നു. ആലുവ സ്വദേശി വൈരമണിയുടെ വീടിന്റെ ജപ്തി നടപടിയിൽ പ്രതിഷേധം ശക്തമായതോടെ തിരിച്ചടവ് സംബന്ധിച്ച് ചർച്ച ചെയ്യാമെന്ന ബാങ്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുകയായിരുന്നുവെന്ന് കുടുംബം ആരോപിക്കുന്നു. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഞങ്ങൾ ചെന്ന് 10:30 ഞങ്ങൾ ചെന്നു, MLA ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വെയിറ്റ് ചെയ്ത് നിന്ന് നിന്നൊരു ഒരു 2 മണിയായപ്പോഴേക്കും ഒരു മേളിലേക്ക് വിളിച്ചു എൻ്റെ മോനെ കൊണ്ട് പോയത്. മോനെ ഞങ്ങളെടുത്ത് മോനെയും കൊണ്ട് കയറിക്കോളാൻ പറഞ്ഞു. ആ സ്റ്റെപ്പ് മുഴുവൻ എൻ്റെ മോനെ എടുത്തിട്ട് ഞാൻ ആ സ്റ്റെപ്പ് മുഴുവനും കയറി. മേളിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അകത്തേക്ക് കയറ്റിയില്ല അവർ. അവർ ഞങ്ങളോട് സംസാരിച്ചത് മോശമായ രീതിയിൽ സംസാരിച്ചു. 10 ലക്ഷം രൂപ വായ്പ എടുത്തതിൽ 9 ലക്ഷത്തോളം തിരിച്ചടച്ചിരുന്നു. 1 ലക്ഷത്തോളം രൂപ മാത്രമാണ് ഇനി അടയ്ക്കാൻ ബാക്കിയുള്ളത്. എന്നാൽ 13 ലക്ഷം രൂപ അടക്കണമെന്നാണ് ബാങ്കിന്റെ ആവശ്യം. ഇതിനു പിന്നിൽ പ്രതികാര നടപടി എന്നാണ് കുടുംബത്തിന്റെ പരാതി. 13 ലക്ഷം രൂപ കെട്ടാൻ തന്നെയാ പറയണത് അവര്. അവര് നിർബന്ധം പിടിച്ച് 13, അല്ലെങ്കിൽ പിന്നെയും വീട് വന്ന് ജപ്തി ചെയ്യുന്ന പറയണത്. സ്റ്റേറ്റ്മെന്റ് തന്നതൊക്കെ തെറ്റാണ്. ഞങ്ങൾക്ക് ശരിക്കും കണക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് അത്രയ്ക്കും ഒരു ഇതാണ്. ഞങ്ങൾക്ക് ആത്മഹത്യയുടെ അല്ലാതെ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. എൻ്റെ മോൻ്റെ ചികിത്സയ്ക്ക് തന്നെ നല്ലൊരു പൈസ വേണം. ഞങ്ങൾ കടയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലുവയിൽ ചെറിയൊരു തുണിക്കടയാണ്, ആദായ കട. അതിൽ നിന്ന് കിട്ടണ ഇപ്പോൾ കച്ചവടമൊന്നുമില്ല. അതിൽ നിന്ന് കിട്ടണ വരുമാനം കൊണ്ട് എൻ്റെ മോൻ്റെ ചികിത്സയ്ക്കോ ഞങ്ങൾക്ക് തികയണില്ല. അത്രയ്ക്കും ഒരു മോശമായ രീതിയിൽ ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊന്നും താങ്ങൂല. ഇനി മകന്റെ ചികിത്സാ ചെലവുൾപ്പെടെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ തുക. ഭിന്നശേഷിക്കാരനായ മകനുമായി എങ്ങോട്ട് പോകണമെന്ന ആശങ്കയാണ് ഈ കുടുംബത്തിന് മുന്നിലുള്ളത്. കൈരളി ന്യൂസ്, കൊച്ചി.